Hi everybody. Okay, we'll start now. Okay, അങ്ങനെയാണെങ്കിൽ ഒരു തംസ് അപ്പ് കൊടുക്ക് കണ്ണാ. Thumbs up. സൂപ്പർ. ഓക്കെ, ഇത് മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ അത് ജീരകപ്പൊടി, ബ്ലാക്ക് പെപ്പർ ആൻഡ് കാശ്മീരി ചില്ലി പൗഡർ. ഓക്കെ, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഹോം മെയ്ഡ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ഒരു മുട്ട, പിന്നെ ഇത് ലെമൺ ജ്യൂസ്, ഒരു ലെമനാണ് അത്. ഇത് കോൺഫ്ലവർ, ഓക്കെ, 2 സ്പൂൺ വേണം. പിന്നെ ആവശ്യത്തിന് കുറച്ച് കേർഡ്. പിന്നെ ഞങ്ങളിതെല്ലാം കൂടിയിട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകും. ഓക്കെ, ഇപ്പം കുട്ടി മോനെ ഇഷ്ടമാണ് ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പാത്രത്തിലിട്ട്, അല്ലെങ്കിൽ ഞാനിങ്ങനെ അളവ് കാണിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, അവന് അങ്ങനെ സ്പൂണിൽ കൊടുക്കാൻ പറ്റില്ല, ചെറിയതല്ലേ. അപ്പം അവനാണ് ഇപ്പോൾ എല്ലാം മിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ കോൺഫ്ലവറാണ് എടുക്കുന്നത്, 2 സ്പൂണാണ് ഇപ്പോൾ ഇടുന്നത്. പിന്നെ നെക്സ്റ്റ് ഇടുന്നത് ഒരു കുറച്ചും കൂടി ഇടുക. ഓക്കെ, ഇനി അടുത്ത കേട് നമ്മൾ ആവശ്യത്തിന് ഇടുക, കാരണം ഞങ്ങളിതിൽ വെള്ളമൊന്നും മിക്സ് ചെയ്യുന്നില്ല. കേടും എണ്ണയിലുമാണ് ഞങ്ങൾ ഉണ്ടാക്കേണ്ടത്. പിന്നെ ലെമൺ ജ്യൂസ്, പിന്നെ ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് 2 ഇടുന്നത്. പിന്നെ ഒരു മുട്ട. ഓക്കെ, ഇനിയിപ്പോൾ ഞങ്ങളിതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. കുറച്ച് എണ്ണ ഇടണം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞങ്ങൾ ഇതുവരെ ഉപ്പ് ഇട്ടിട്ടില്ല, അപ്പോൾ ആവശ്യം നോക്കിയിട്ട് ചിക്കനും കൂടി വേണ്ടിയ ഉപ്പാണ് ഞങ്ങൾ ഇടുന്നത്. ചിക്കനിൽ ഇതിലിട്ട ഉപ്പ് തന്നെയാണ് ചിക്കനിലേക്കും ഉണ്ടാവുക. ചിക്കൻ ഞങ്ങൾ വേവിക്കുന്നൊന്നുമില്ല. ഓക്കെ, അപ്പം നോക്കിയിട്ട് ഇടുക. പിന്നെ എണ്ണയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത് മിക്സ് ചെയ്യാൻ വേണ്ടി, കാരണം അല്ലെങ്കിൽ അത് ബാറ്റർ കുറച്ച് ടൈറ്റായി പോകുമല്ലോ, അപ്പോൾ ലൂസ് ആവണ്ടേ എന്നാണ്. പിന്നെ ഇപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്യണം. അവനോട് മിക്സ് ചെയ്യാനാണ് പറയുന്നത്, അവന് മിക്സ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം അതിന് ഞാൻ മിക്സ് ചെയ്തിട്ടുള്ള ബാറ്ററാണ് ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത്. നല്ലോണം മിക്സ് ചെയ്യണം, നല്ലോണം ഫുൾ എല്ലാം ഇത് മിക്സ് ആവണം. അപ്പോൾ ഇതിലേക്ക് ഞങ്ങൾ ചിക്കൻ ഇടുകയാണ്. ചിക്കൻ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നടുക്കിൽ ഓരോരോ കട്ടും കൊടുത്തു, ബിക്കോസ് അതിൻ്റെ ഉള്ളിൽ മസാല പോകാൻ വേണ്ടി. ഇപ്പോൾ എല്ലാ ചിക്കനും കൂടി ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇതിലേക്ക് ഈ ബാറ്ററിലേക്ക് ഇടാൻ പോവുകയാണ്. അവനോട് അവനെ ഇടും പറഞ്ഞ് അവൻ കളിക്കുകയാണ് ഇതെടുത്തിട്ട്, ചിക്കൻ്റെ കാല് ഇതൊക്കെ എടുത്തിട്ട് കണ്ട. അവനോട് മുഖത്തേക്ക് തട്ടും പറഞ്ഞിട്ട് അവൻ ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാ കഷ്ണങ്ങളും അങ്ങനെ ഇടാൻ വേണ്ടി പോവാണ്, ഇടാൻ പോവാണ്. അപ്പോൾ അങ്ങനെ എല്ലാ ചിക്കൻസും അവൻ ഇടുന്നു. പിന്നെ അവൻ ലെഫ്റ്റ് ഹാൻഡ് ഇടുന്നതുകൊണ്ട് എല്ലാവരും ഇതാക്കരുത് കേട്ടോ. അവൻ്റെ കയ്യിൽ ലെമൺ ഉണ്ടായതുകൊണ്ട് ലെമൺ അവിടെ വെച്ച് ആരും എടുക്കും പറഞ്ഞിട്ട് അതില്ല ചെയ്യുന്നത്. അപ്പം ഞങ്ങളെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യുന്നു. അപ്പോൾ മിക്സ് ചെയ്തതാ ഇതാണ് ഈ ബാറ്ററിൻ്റെ കൂടെ ചിക്കൻ നല്ലോണം മിക്സ് ചെയ്തിരിക്കണം. ഇനി നിങ്ങൾക്കിത് വേണേൽ ഓവർ നൈറ്റ് വെക്കാം, അല്ലെങ്കിൽ ഒരു 2 hours, എത്ര സമയമുണ്ട് അത്ര നല്ലതാണ്. ഇപ്പം ഞാനൊരു ബൗളിലേക്ക് ഇട്ടിട്ട് ഇത് ഫോയിൽ പേപ്പർ കൊണ്ട് ഞാൻ ക്ലോസ് ചെയ്യും. ഫോയിൽ പേപ്പർ ഫുൾ കവർ ചെയ്യണം. ചെയ്തിട്ട് ഇനിയിപ്പോൾ ഞാനത് ഫ്രീസറിൽ വെക്കില്ല, സാധാരണ ഫ്രിഡ്ജിൽ വെക്കും. ഇപ്പം ഞാനൊരു 4 hours വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് 2 hours ഓക്കെ, മോർ ദാൻ ഇനഫ്, നോ പ്രോബ്ലം. അങ്ങനെ എത്ര ജാസ്തി വെക്കുന്നത് അത്ര നല്ലതാണ്. ഓക്കെ, ഇപ്പം ഞങ്ങളിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. ഓക്കെ, ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഓക്കെ, അവനെല്ലാത്തിനും സഹായിക്കാൻ വരുന്നുണ്ട് എനിക്ക് ഫാൻ. അപ്പം ചിക്കൻ ഇതിലേക്ക് വെച്ചു. ഓക്കെ, ഒരു ബൈ കൊടുക്കുക ക്രിഷ്. ശരി, ഓക്കെ. അപ്പം ഞങ്ങൾ നെക്സ്റ്റ് അടുത്തത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കാണാം. ഓക്കെ, ബൈ, താങ്ക് യു. ഓക്കെ, ഇപ്പം ഞാനത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനത് ഗ്രിൽ ചെയ്യാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് ഞാനിത് മൈക്രോവേവ് പ്രീ ഹീറ്റ് ചെയ്യണം. 180-ൽ ഒരു 10 minutes. 10 minutes-ൽ ഓക്കെ, ഇത് ഞാൻ 200 ഡിഗ്രിയിൽ 10 minutes 2 സൈഡും ഞാൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇത് ഞാൻ ഓവനിൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല ചൂടായിരിക്കും, ബിക്കോസ് കുറേ നേരം ഓവൻ ഓണായിട്ട് നിൽക്കുന്നു. അപ്പോൾ അത് എടുത്തിട്ട് ഞാൻ ഇനിയിപ്പം
ഓക്കെ, ഞാൻ ഇപ്പോൾ ഗ്രിൽ മോഡിൽ നിന്ന് എടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗം കണ്ട നല്ല ഗ്രില്ലായിട്ടുണ്ട്. ഓക്കെ, സ്വാദിഷ്ടമായ ഗ്രിൽ ചിക്കനും പുതിന ചട്നിയും റെഡി ആയിരിക്കണം. എനിവേ, താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് മൈ വീഡിയോ.